എല്ലാവർക്കും മാജിക് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടുള്ള ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഞാനിവിടെ ഒരു ചെറിയ കപ്പ് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി 15 എണ്ണം, 8 ഉണക്കമുളക്, കുറച്ച് വിനാഗിരിയും ചിക്കൻ വറുത്ത് കോരാൻ ആവശ്യമായ വെളിച്ചെണ്ണയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനു വേണ്ടി ചിക്കനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ വിനാഗിരി, പിന്നെ 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് ഇത് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചേക്കുന്ന വറ്റൽമുളക് അതിലേക്ക് ഒന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ വറ്റൽമുളക് കരിഞ്ഞു പോവും. മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കണം. അതിനുശേഷം സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ മസാലകളും അതിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കണം. ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ 2 ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ സെയിം ജാറിലേക്ക് തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വാളംപുളി ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ആയാൽ മതിയാവും. ഇനി നമുക്ക് ചിക്കൻ വറുത്ത് കോരി ആ സെയിം എണ്ണ ഒന്നുകൂടി ചൂടാക്കണം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഉണക്കമുളകും ഉള്ളിയും പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുളകും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഫ്രൈ ആയിട്ട് വരണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ചമ്മന്തി തയ്യാറായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള പുതിയ വീഡിയോസ് ലഭിക്കുന്നതിനായി അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി അതിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താങ്ക്